بسم الله الرحمن الرحيم. والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضوان الله. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله أرسله بالهدى ودينه الحق ليظهره على الدين كله ولو كره المشركون. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت ليلتي أدركني يا حبيب الله. يا رب بالطفا بلغ قاصدنا واغفر لنا ما مضى يا واسع الجود والكرم. کہا جاتا رہتے ہیں خدا فقدی دینے میں غلط رہتے عاشقوں کے سینے میں. علماء کرام، برادران اسلامیہ، اس جلوے افروز پر بڑے بڑے علماء لوگ آپ لوگوں کے سامنے محبت مصطفیٰ صلی اللہ علیہ وسلم کے بارے میں اور اولاد مصطفیٰ صلی اللہ علیہ وسلم کے شان میں تقریر کر کے آپ لوگوں کے دل میں محبت اور شوق اونچا بڑھانے کے لیے پیش کیے. اللہ تبارک و تعالی ہمارے یہ مجلس قبول فرمائے. قیامت کے دن حضور اکرم صلی اللہ علیہ وسلم کے ساتھ ہونے کے توفیق عطا فرمائے. ابھی ہندوستان میں ہر شہر میں ہر ٹاؤنشپ میں حکومت کے خلاف پروٹیسٹ ہو رہا ہے. بالخصوص ہندوستانی مسلمان ابھی کچھ خوف میں رہتے ہیں. بلکہ ہمارے یہ ہندوستان سلطان الہند خواجہ معین الدین چشتی رحمت اللہ علیہ کی سرزمین ہے. سلطان الہند خواجہ معین الدین چشتی رحمت اللہ علیہ کو ہندوستان میں تشریف لانے کے لیے حضور اکرم صلی اللہ علیہ وسلم نے ارشاد فرمایا. اس لیے ہم کہتے ہیں عطاء الرسول صلی اللہ علیہ وسلم. ہمارے اولیاء کرام کو چھوڑنے کے بعد ہندوستان کا نام بھی نہیں ہے، ہندوستان کی زمین بھی نہیں ہے.
इसलिए हमारे दिल में खौफ नहीं होना। खौफ बारी ताला हमारे दिल में है तो खौफ गवर्नमेंट हमारे दिल में नहीं होना। सबसे पहले दिल में खौफ बारी ताला जरूरी है। मोहब्बत मुस्तफा सल्लल्लाहु अलैहि वसल्लम जरूरी है। ये दोनों हमारे दिल में हो, अल्लाह तबारक व तआला हमें हिफ्ज करेगा। इसी तरह मुश्किलात आने के वक्त हम अपने तरफ तवज्जो करके इखलास और मोहब्बत के साथ ज्यादा अमल करना। अल्लाह तबारक व तआला से तौबा करना। हुजूर अकरम सल्लल्लाहु अलैहि वसल्लम पर दुरूद पाक पढ़ना। हम रसूलुल्लाह के जन्नत रसूलुल्लाह की हम दुनिया में हमेशा रहने के लिए नहीं चाहते हैं। कुल्लु नफ्सिन ज़ाइक़तुल मौत। हम तो चाहते हैं ईमान के साथ कलिमा पढ़कर इंतकाल होने के लिए हम हर वक्त दुआ करते हैं। जन्नत में दाखिल होने के लिए अमल करना है। मुसलमान लोग हर वक्त दुआ करते हैं खातिमतुस सआदा के लिए, ईमान के साथ इंतकाल होने के लिए। बाकी जो गैर मुसलमान लोग मौत के बाद वो लोग इतिकाद रखते हैं कुछ नहीं है। हमारे सही जिंदगी और हमारे दवाम और क़याम मौत के बाद है, इंतकाल होने के बाद है। जन्नत को चाहने वाले लोगों को दुनिया से गुजर होने में कोई मुश्किल नहीं है, बल्कि ईमान के साथ होना। जितने लोग इस्लाम के खिलाफ सोचते हैं, काम करते हैं, उन लोगों के सामने हम ये कहना चाहते हैं, हम तो हमेशा इधर रहने के लिए नहीं चाहते हैं। अल्लाह तबारक व तआला हमें वापस बुलाएगा, उस वक्त जन्नत में दाखिल होने के लिए हम दुआ करते हैं, काम करते हैं, इबादत करते हैं, इस्लाम में रहते हैं। इसलिए प्यारे भाइयों, हमारे दिल में कुछ खौफ के जरूरत नहीं और हाजत नहीं। हम बारी ताला अल्लाह तबारक व ताला से खौफ में रहो, अल्लाह तबारक व ताला हमें हिफ्ज करे। हुजूर अकरम सल्लल्लाहु अलैहि वसल्लम जंगे बदर में और दीगर सहाबाए किराम और उलमाए किराम, उमराए इज़ाम सब लोग हमारे सामने तारीखी तौर पर मौजूद हैं। इज्जत के साथ दीन के खिलाफ होने वाले लोगों के सामने कलिमा पढ़कर और ला इलाहा इल्लल्लाह ऊंचा बढ़ाने के लिए कोशिश किए थे। सब जंग में हम जीत होने के लिए अल्लाह तबारक व तआला तौफीक दे दी। इंशाअल्लाह हमारे बड़े बड़े उलमा लोग उर्दू में या कर्नाटक में आप लोगों के सामने नसीहत पेश किए हैं। अभी मैं मलयालम में कुछ कहना चाहता हूं, अभी टाइम बहुत देर हो गया है। इंशाअल्लाह
کاولکٹہ حضرت مدد اللہ العالی و نورانی ہمارے اجمیر شریف میں دستار فضیلت میں تشریف لائے تھے، ادھر ہمارے الحمدللہ ایک ادارہ ہے ہندوستان میں، ابھی 23 سٹیٹوں میں ہمارے نشاطات ہو رہا ہے، سب قبول ہونے کے لیے آپ لوگوں کے طرف سے دعا کی گزارش ہے، اللہ تبارک و تعالیٰ سے قبول فرمائے۔ آدرنیہ رائے پنڈیتنمار رکشیداکل امراکل سہودر مہان مارائے پنڈیتنمار സാദാത്തുക്കളും എല്ലാം ഒരുമിച്ചുകൂടി ആദരണീയരായ മുഹമ്മദ് ഷാഫി ജമലുല്ലൈലി നഈമി തങ്ങളവർക്കുള്ള സാരഥ്യത്തിൽ ഇവിടെ നടന്നുവരുന്ന ജലാലിയ മജ്‌ലിസിന്റെ വാർഷികവും അനുബന്ധമായ പരിപാടികളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ മജ്‌ലിസുകളും സ്വീകരിക്കുമാറാകട്ടെ. ഇന്ത്യ മഹാരാജ്യം പുതിയ ഒരു ഭീഷണിയുടെ മുന്നിലൂടെ പോകുമ്പോൾ നമുക്ക് അതിനെല്ലാമുള്ള പരിഹാരം ആത്മീയമായ മജ്‌ലിസുകളിൽ വരികയും അല്ലാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യുക എന്നതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വ ആലിഹി വ അസ്ഹാബിഹി വസല്ലം തങ്ങളിലേക്ക് നമ്മൾ ചേരുക എന്നതാണ്. നമ്മുടെ ഏത് പ്രതിസന്ധികളിലും ഓടിച്ചെല്ലാനുള്ള അഭയകേന്ദ്രം റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മഹാന്മാരായ സ്വഹാബാ കിറാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഓടി വന്നുകൊണ്ടാണ് അവരുടെ എല്ലാ വേദനകളും മാറ്റിയത്. ആയിരത്തിൽ പരം വരുന്ന ആളുകൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ 300-ൽ പരം വരുന്ന മഹാന്മാരായ സ്വഹാബത്ത് മതിയായ ആയുധങ്ങളോ സംവിധാനങ്ങളോ ഭക്ഷണമോ ഒന്നുമില്ല. അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം ഏതാണ്? ലൈസ ലനാ ഇല്ലാ ഇലൈകാ ഫിറാറുനാ വഅൈനാ ഫിറാറുന്നാസി ഇല്ലാ ഇലർ റുസുലി. മഹാന്മാരായ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വരികയാണ്. ലോക ഗുരുവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധാനത്തിൽ വന്നുകൊണ്ട് പറയുന്നത് ലൈസ ലനാ ഇല്ലാ ഇലൈക ഫിറാറുനാ ഓ ഹബീബായ തങ്ങളെ, ഞങ്ങൾക്ക് ഓടി വരാൻ തങ്ങളല്ലാതെ ഒരഭയകേന്ദ്രമില്ല. മഹാന്മാരായ സ്വഹാബത്തിന്റെ അപ്പോഴുള്ള അവസ്ഥ എങ്ങനെയാണ്? ഞങ്ങളുടെ വേദന വന്ന് പറയാൻ ഞങ്ങൾക്ക് വേറെ ഒരു കേന്ദ്രമില്ല. നമ്മുടെ എല്ലാമായ അഭയകേന്ദ്രം അവിടുന്നാണ്, തങ്ങളാണ്. ലൈസ ലനാ ഇല്ലാ ഇലൈക ഫിറാറുനാ വഅൈന ഫിറാറുന്നാസി ആദ്യം പറഞ്ഞത് അന്നുള്ള സ്വഹാബത്തിന്റെ അവസ്ഥയായിരുന്നു എങ്കിൽ ഇനി ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കുമുള്ള സന്ദേശമാണ് സ്വഹാബത്ത് പറയുന്നത്. ഖിയാമത്ത് നാൾ വരെയുള്ള ലോകത്തെ മുഅ്മിനീങ്ങളോട് മുഴുവനുമുള്ള ഒരു പാഠമാണ് وَأَيْنَ فِرَارُ النَّاسِ إِلَّا إِلَى الرُّسُلِ. ഒരു സമുദായം അവരുടെ നബിയിലേക്കല്ലാതെ മറ്റാരിലേക്കാണ് എത്തിച്ചേരേണ്ടത്? ഒരു സമുദായത്തിന്റെ അഭയകേന്ദ്രം അവരുടെ നബിയല്ലാതെ മറ്റാരാണ്?
ഇത് ലോകാവസാനം വരെയുള്ള വിശ്വാസികൾക്കുള്ള പാഠമാണ്. ഈ അവസരത്തിലും നമുക്ക് ഓടി ചെല്ലാനുള്ള കേന്ദ്രം ഏതാണ്? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമ്മുടെ എല്ലാവരുടെയും അഭയകേന്ദ്രം. ഏതേത് വിഷമങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ഓടിച്ചെല്ലാനുള്ള കേന്ദ്രം അവിടെ നിന്നാണ്. അൽ ഈമാനു യഹ്രിദു ഇലൽ മദീന കമാ തഹ്രിദുൽ ഹയ്യതു ഇലാ ജുഹരിഹാ. ഒരു വിശ്വാസിയുടെ അഭയകേന്ദ്രം അത് മദീനയാണ്. ആ മദീനയിലേക്കാണ് നമ്മുടെ നൊമ്പരങ്ങളെല്ലാം പറയാനുള്ളത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നമ്മുടെ രാജ്യത്ത് ഏതേത് നിയമങ്ങൾ വന്നാലും ഏത് ഗവൺമെന്റുകൾ നമുക്ക് എതിർത്താലും ലോകത്തിന്റെ മുഴുവനും പരമാധികാരിയായ അല്ലാഹു ജല്ല ജലാലുഹു, അല്ലാഹു തആലായുടെ നിശ്ചയമില്ലാതെ ഒരാൾക്കും ഒരു ചുക്കും നമ്മളെ ചെയ്യാൻ സാധ്യമല്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലയോ മോനേ അബ്ദുല്ലാ, ലോകത്തുള്ള എല്ലാ ജനങ്ങളും ഒരു മരുഭൂമിയിൽ ഒരുമിച്ചുകൂടി, ഒരു മൈതാനിയിൽ ഒരുമിച്ചുകൂടി, നിങ്ങൾക്കൊരു ഉപകാരം ചെയ്തു തരാൻ, എന്നിട്ട് അവരെല്ലാവരും ഒരുങ്ങിയാലും അല്ലാഹുവിന്റെ നിശ്ചയമില്ലാതെ നിങ്ങൾക്കൊരു ഉപകാരം ചെയ്യാൻ ലോകം മുഴുവനും വിചാരിച്ചാലും സാധ്യമല്ല. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ലോകം മുഴുവനും ഒരുമിച്ചുകൂടി ഫീ സയ്യിദിൻ വാഹിദിൻ, ഒരു മൈതാനിയിൽ, അലാ യദുറുക, നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ ലോകം മുഴുവനും ഒരുമിച്ചുകൂടിയാലും അല്ലാഹുവിന്റെ നിശ്ചയമില്ലാതെ നിങ്ങളെ ഒരാളെയും തൊടാൻ സാധ്യമല്ല. അതുകൊണ്ട് മോനെ, عليك بتقوى الله اتق الله مونه الله من التقوى ديهم تجده تجاهك നീ അല്ലാഹുവിനെ തഖ്വ ചെയ്താൽ നിനക്ക് ആവശ്യമുള്ളപ്പോൾ അല്ലാഹു നിനക്ക് വേണ്ടത് ചെയ്തു തരും. പരിശുദ്ധരായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെറുപ്പക്കാരായ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത പാഠമാണ്, നിങ്ങൾ അല്ലാഹുവിനെ തഖ്വ ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട സമയത്ത് അല്ലാഹു തആല നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് ഏതു സമയത്തും നമ്മൾ അല്ലാഹുവിനെ ഓർക്കുന്നവരാകണം, തഖ്വയോടെ ജീവിക്കുന്നവരാകണം, അല്ലാഹുവിന്റെ പ്രീതിയിൽ കഴിയുന്നവരാകണം. അല്ലെങ്കിൽ നമുക്ക് ലോകം മുഴുവനും സഹായിച്ചിട്ടും കാര്യമില്ല. അല്ലാഹു തആല നമുക്കെല്ലാം തഖ്വ നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇവിടെ മഹാനരായ കാവൽക്കട്ട ഹസ്രത്ത് അവർകൾ, മുഹമ്മദ് റസൂലി തങ്ങൾ അവർകൾ ഇവിടെ പറഞ്ഞ ഒരു കാര്യത്തിന് വിശദീകരണമേ ഞാൻ പറയുന്നുള്ളൂ. എന്താണ് തന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് തന്ന അമൂല്യമായ രണ്ട് കാര്യങ്ങളുണ്ട്. ആ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്. ഏതേത് ആപൽ ഘട്ടങ്ങളെയും മറികടക്കാനുള്ളതാണ് ഈ സമുദായം. ഈ സമുദായം പട്ടുമെത്തയിലൂടെ കടന്നു വന്ന സമുദായമല്ല, ഈ സമുദായം പരീക്ഷണങ്ങളിലൂടെ കടന്നു വന്ന സമുദായമാണ്. ഈ സമുദായം പരീക്ഷണങ്ങളിലൂടെ കടന്നു വന്ന സമുദായമാണ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ 14 പ്രാവശ്യം വധശ്രമം നടന്നിട്ടുണ്ട്. അതിലേറെ ഉണ്ടോ ഈ സമുദായത്തിന് നേരിടാൻ ഒരു പരീക്ഷണം?
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് നേരെ 14 പ്രാവശ്യം വധശ്രമം നടന്നിട്ടുണ്ട്. വല്ലാഹു യഅസിമുക മിനൻ നാസ്, അല്ലാഹു സുബ്ഹാനഹു വതആല തങ്ങളെ കാത്തിരിക്കുന്നതാണ് ഏതേത് വിപത്തിൽ നിന്നും എന്ന പരിശുദ്ധമായ ഖുർആൻ അവതരിക്കുകയാണ്. അല്ലാഹുവിന്റെ കാവലല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനയിലെ ഒരു വീട്ടിലേക്ക് ജൂതന്മാരെ വിളിച്ചു. എന്തിനാണ് ആ വീട്ടിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വലിയ പാറ ഉരുട്ടി മുത്തു നബി തങ്ങളുടെ തലയിൽ ഇട്ടിട്ട് തങ്ങളെ വധിച്ചു കളയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചതിക്കാൻ കൊണ്ടുപോയതാണ്. ആ വീട്ടിലേക്ക് കയറിയപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവരം കിട്ടി, ഇവിടെ നിൽക്കാൻ പാടില്ല, തങ്ങൾ വേഗം ഇവിടുന്ന് ഇറങ്ങിക്കോളൂ, അവരുടെ ചതിയിൽ നിന്ന് അല്ലാഹു തആല കാത്തിരിക്കുകയാണ്. ഇതുപോലെ പ്രിയമുള്ളവരെ വായിച്ചു ചെയ്യാൻ അല്ലാഹുവിന്റെ കാവലാണ് ഈ ഉമ്മത്തിന് എന്നും ഉണ്ടായത്. ജനാധിപത്യപരമായ വിജയമല്ല നമുക്കുണ്ടായത്, രാഷ്ട്രീയ ശക്തികൾ കൊണ്ടല്ല നമ്മൾ ജയിച്ചത്. സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹുവിനെ 10,000 വരുന്ന റോമൻ സൈന്യത്തിന്റെ മുമ്പിൽ സലാഹുദ്ദീൻ അയ്യൂബി തങ്ങളുടെ മക്കളിൽ 1,000 ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാഹു തആല വിജയം നൽകുകയാണ്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു പേർഷ്യക്കാർക്ക് എഴുതി, ഇതാ ഞങ്ങൾ ഒരു വിഭാഗം ആളുകൾ വരുന്നുണ്ട്, ആരാണെന്നറിയോ? അല്ലദീന യുഹിബ്ബൂന മൗത കമാ തുഹിബ്ബൂന ഹയാ, നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കാൻ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടോ അതിനേക്കാൾ മരണത്തെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആളുകളാണ് വരുന്നത്. അതിനേക്കാൾ മരണത്തെ ഇഷ്ടപ്പെടുന്ന ഒരു ജനതയാണ് വരുന്നത് എന്ന് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു എഴുതി. ഉടനെ പേർഷ്യയുടെ ഭരണാധികാരി ചൈനയുടെ ഭരണാധികാരിക്ക് എഴുതി, ഇങ്ങനെ ഒരു വിഭാഗം ആളുകൾ വരുന്നുണ്ട്, ഞങ്ങളെ ഒന്ന് സഹായിക്കാമോ? ഉടനെ ചൈനയുടെ ഭരണാധികാരി പേർഷ്യയുടെ ഭരണാധികാരിക്ക് എഴുതി, ലോ അറാദോ ഖലഅൽജിബാലില ഖലഉഹാ, പർവ്വതം ഇളക്കിക്കൊണ്ട് വരാൻ ഉദ്ദേശിച്ചാൽ അതിനു മാത്രം ആത്മധൈര്യമുള്ള ആത്മബലമുള്ള ഒരു സമൂഹത്തെ നേരിടാൻ ഞങ്ങൾക്ക് കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരുന്നില്ല. ആ സ്വഹാബത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ആയുധം ഇതാണ്, അൽ ഈമാനു ബില്ലാ, അല്ലാഹുവിനോടുള്ള വിശ്വാസമാണ്, മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബീ വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്താണ്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഉമറുൽ ഫാറൂഖ് തങ്ങൾക്ക് എഴുതി, 4,000 അംഗങ്ങളുള്ള ഒരു സൈന്യം ഇവിടെ ആവശ്യമുണ്ട്. മഹാനായ ഉമറുൽ ഫാറൂഖ് തങ്ങൾ 4 പേരെയാണ് അയച്ചു കൊടുത്തത് ഈജിപ്തിലേക്ക്. എന്നിട്ട് മഹാനവർകൾ പറഞ്ഞു, കുല്ലും മിൻ ഉമ്മി അൽഫി റജുലിൻ, ഇതിൽ ഓരോരുത്തരും 1,000 ആളുകൾക്ക് പറ്റുന്നവരാണ്, ഓരോ സഹാബിയും 1,000 ആളുകളെ നേരിടാൻ കരുത്തുള്ള ആളാണ്, അതുകൊണ്ട് നിങ്ങൾ ധൈര്യത്തെ മുന്നേറിക്കോളൂ, അത് അവരുടെ കയ്യിലുള്ള ആയുധമല്ല, ഭൗതികമായ ആയുധമല്ല, അവരുടെ ഉള്ളിൽ ഉറച്ച ഈമാനാണ്. അതുപോലെ മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹുവിന്റെ പിൻഗാമികളാണ് നമ്മൾ. നമ്മളാ ശരിയായ ഈമാനിലേക്ക് വന്നാൽ ലോകത്തുള്ള ഒരു ഭരണാധികാരിക്കും ഒരു മന്ത്രിക്കും നമ്മളെ തൊടാൻ കഴിയൂല. നമ്മൾ ആദ്യം റെഡിയായാൽ മതി. ഓ ഈമാനുള്ളവരെ
പറയണവരേ, നിങ്ങൾ ഈമാനിൽ നിത്യശ്രദ്ധയുള്ളവരാകണേ. നിങ്ങൾ ഈമാനിൽ ശ്രദ്ധയുള്ളവരായാൽ അല്ലാഹു തആല നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ആദ്യം റെഡിയായ മുഅ്മിനീങ്ങളാവണേ. ഞാനും നിങ്ങളും ഒന്ന് റെഡിയാകാൻ വേണ്ടിയാണ് അല്ലാഹു തആല ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് തരുന്നത്. ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഓരോ തെരുവിലും സമരമാണ്. ഡൽഹിയിലും ചെന്നൈയിലും ബംഗളൂരുവിലും മൈസൂരുവിലും അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് സമരങ്ങളാണ്. ഈ രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടിയുള്ള സമരമാണ്. ഇവിടെയുള്ള മുസൽമാന രണ്ടാം ഘട പൗരനാകാനും ഈ രാജ്യത്തിൽ നിന്ന് മാറ്റി നിർത്താനും ആഗ്രഹിക്കുന്ന ദുശക്തികൾക്കെതിരെയുള്ള സമരമാണ്. നമുക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഇത് നമ്മുടെ പ്രിയപ്പെട്ട അബുൽ ബഷർ ആദം അലൈഹിസ്സലാമിന്റെ നാടാണ്. നമ്മൾ ജനിച്ചു വീണു വന്നാണ് ഇവിടെ. നമ്മളെ പുറത്താക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല. പക്ഷേ നമ്മുടെ കയ്യിൽ ശരിയായ ഈമാൻ വേണം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോടുള്ള മഹബ്ബത്ത് വേണം. അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനെ പഠിപ്പിച്ചു കൊടുത്തതുപോലെ നമുക്കൊരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല. അല്ലാഹു തആല നമുക്ക് നല്ല ഈമാൻ നൽകുമാറാകട്ടെ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അങ്ങേയറ്റ മഹബ്ബത്ത് നൽകുമാറാകട്ടെ. ജാന ദേ ദോ ലുത്ഫോന കാമോ അള്ളാഹുവിലേക്കുള്ള ഏറ്റവും വലിയ മാധ്യമമാണ്, അള്ളാഹുവിലേക്കുള്ള ഇടനിലയാണ്. ആ ഹബീബായ തങ്ങളെ ഉള്ളറിഞ്ഞുകൊണ്ട് നമ്മൾ സ്നേഹിച്ചാൽ, ആ സ്നേഹം എന്നിൽ വെച്ചുകൊണ്ട് നമ്മളൊന്ന് ചോദിച്ചാൽ, മഹാന്മാരായ ബദരീങ്ങളെ സഹായിച്ച മുത്ത് നബി തങ്ങളിലുള്ളതുകൊണ്ടാണ്. സഹോദരിമാരുടെ ഭാഗത്ത് ബക്കറ്റും കൊണ്ടുവരുമ്പോ നല്ല സംഭാവന അല്ലാഹു കബൂൽ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടാണ് സഹായിച്ചത്. ലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അലില്ല. ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞില്ലേ, ബദറിൽ വെച്ചുകൊണ്ട് അല്ലാഹു തആല നിങ്ങളെ സഹായിച്ചു. എന്താണ് ബദറുൽ കമാലായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ കൊണ്ടാണ് നിങ്ങളെ സഹായിച്ചത്. അന്ന് നിങ്ങൾ മുത്ത് നബി തങ്ങളെ മുറുകെ പിടിച്ചവരായിരുന്നു. എന്നാൽ ഹുനൈൻ യുദ്ധമായപ്പോൾ മഹാന്മാരായ സഹാബത്തിന്റെ ഇത്തിഹാദിൽ ഒരു വ്യത്യാസം പോയി. എന്താണ് കാരണം? അന്ന് മുസ്ലിം സൈന്യത്തിന്റെ എണ്ണം കൂടുതലാണ്. ഹുനൈൻ യുദ്ധത്തിന്റെ സമയത്ത് മഹാന്മാരായ സ്വഹാബത്ത് പറഞ്ഞു, എന്തായാലും ഇന്ന് നമ്മൾ തന്നെ വിജയിക്കും, കാരണം നമ്മൾ ശത്രുക്കളെക്കാൾ എണ്ണത്തിൽ കൂടുതലാണ്. ആ എണ്ണത്തിൽ കൂടുതലായതുകൊണ്ട് ജയിക്കും എന്ന രീതിയിൽ സ്വഹാബത്ത് ഹുനൈൻ യുദ്ധത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അല്ലാഹു തആല സ്വഹാബത്തിനെ നാല് വഴിക്കങ്ങ് തിരിച്ചു കളഞ്ഞു. സ്വഹാബത്ത് പതറിപ്പോയി. അപ്പോൾ തന്നെ സ്വഹാബത്തിന് മനസ്സിലായി, ബദറിൽ ചെയ്ത മാതിരി മുത്ത് നബി തങ്ങളെ നമ്മൾ മുറുകെ പിടിച്ചിട്ടില്ല, നമ്മൾ എണ്ണം കൊണ്ട് ജയിക്കുമെന്ന് ചിന്തിച്ചു പോയി. ഉടനെ അവര് ഓടി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഞങ്ങൾക്ക് അവിടെ നമ്മൾ ചിന്തകൾ മാറിപ്പോയി, ഞങ്ങൾ പരിഭ്രമിച്ചു പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നിൽ നിന്നാൾ പിന്നിൽ നിന്നോളാം. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രംഗത്തിറങ്ങി.
അന നബിയുലകദിബ് അന നബിയു അഹദിൽ മുത്തലിബ് ഞാൻ സത്യപ്രവാചകനാണ് ഞാൻ അബ്ദുൽ മുത്തലിബ് എന്ന പ്രമാണിയുടെ പേര് കുട്ടിയാണ് തറവാടുള്ള ആളാണ് അതുകൊണ്ട് ഞാൻ പിൻവാങ്ങൂല പിന്നെ അങ്ങോട്ട് മഹാന്മാരായ സ്വഹാബത്ത് ജയിച്ചു ഈ രംഗം ഖുർആൻ പറയുന്നുണ്ട് ബദർ സഹായിച്ച കാര്യം പറഞ്ഞ അതേ ടോണിലാണ് ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു ലഖദ് നസറകുമുല്ലാഹു ഫീ മവാഖിന കസീറാ വയൗമ ഹുനൈൻ ഇദ് അഅജബത്തുകും കസറതുകും നിങ്ങളെ അല്ലാഹു തആല ഒരുപാട് സ്ഥലങ്ങളിൽ സഹായിച്ചിട്ടുണ്ട് വയൗമ ഹുനൈൻ ഹുനൈനിലെ സഹായം എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് ജനാധിപത്യം കൊണ്ട് ജയിക്കാമെന്ന് നിങ്ങൾ ചിന്തിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ അംഗബലം കൊണ്ട് ജയിക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചപ്പോൾ നിങ്ങൾ അതിലേക്ക് മാത്രം ചിന്ത വന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ മുറുകെ പിടിക്കാതെ ജനാധിപത്യം കൊണ്ട് മാത്രം ജയിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അല്ലാഹു നിങ്ങളെ സഹായിച്ചത് ഓർമ്മയുണ്ടോ ഇത് നമുക്കുള്ള പാഠമാണ് ഏതേത് ആപൽ ഘട്ടം വന്നാലും നമ്മൾ ഓടി വരേണ്ടത് എവിടേക്കാണ് ഇലാ ഹളറത്തി അവിടുത്തെ മഹബ്ബത്ത് വെക്കണം അവിടുത്തെ പ്രകീർത്തനങ്ങൾ ചൊല്ലണം അവിടുത്തെ അവതാരങ്ങൾ ആലപിക്കണം അപ്പോഴാണ് അല്ലാഹു തആല നമ്മളെ സഹായിക്കുന്നത് മുത്തുനബി തങ്ങളെ വിട്ടുകൊണ്ട് നമുക്കൊരു സഹായമില്ല വിശ്വാസികളുടെ സഹായ കേന്ദ്രം അത് മദീനയാണ് വിശ്വാസികൾക്ക് വേദന പറയാനുള്ള കേന്ദ്രം അത് മദീനയാണ് അവരുടെ വിഷമം പറയാനുള്ള കേന്ദ്രം മദീനയാണ് ആ ഹബീബായ തങ്ങളിൽ നിന്നുള്ള ഒരു ഹദീസ് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ സംഭാഷണം അവസാനിപ്പിക്കും സമയം ഏറെ ആയതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല ഏറെ നേരമായി ഇവിടെ ഇരിക്കുന്നവരാണ് നിങ്ങൾ അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നത് ഉചിതമല്ല മഹാനായ സയ്യിദുന യസീദ് ഇബ്നു ഹയ്യാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ് ഞാനും ഹുസൈൻ ഇബ്നു സബ്ര എന്നവരും ഉമർ ഇബ്നു മുസ്ലിം എന്നവരും സയ്യിദ് ഇബ്നു അർഖം എന്ന സ്വഹാബി റളിയല്ലാഹു അൻഹു എന്റെ അടുക്കലേക്ക് പോയി ഞങ്ങൾ ആ സഹാബിയുടെ മുമ്പിൽ പോയിരുന്നു നിങ്ങൾക്ക് അല്ലാഹു തആല ഒരുപാട് ഭാഗ്യങ്ങൾ നൽകിയില്ലേ എന്താണെന്നല്ലേ റഅയ്ത റസൂലുള്ളാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ കണ്ടയാളല്ലേ വസമിഅത ഹദീസഹു ഹബീബായ മുത്തുനബി തങ്ങളുടെ സംഭാഷണങ്ങൾ കേട്ടയാളല്ലേ ങ്ങളുടെ കൂടെ പോരാട്ടക്കളങ്ങളിൽ ഒരുമിച്ച് കൂടിയ ആളല്ലേ ആ ഹബീബായ തങ്ങളുടെ പിന്നിൽ നിന്ന് നിസ്കരിച്ച ആളല്ലേ നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ അല്ലാഹു തആല തന്നില്ലേ സയ്യിദുബിന് അർഖമേ നോക്കൂ മഹാന്മാരെ സ്വഹാബത്തിനോട് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ കാണാനായത് ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യമാണ് അവിടുത്തെ അതരങ്ങളിൽ നിന്ന് തിരുമൊഴിയും വളർന്ന് വീഴുമ്പോൾ അത് കേൾക്കാനായത് മഹാഭാഗ്യമാണ്
തങ്ങളുടെ മുന്നേറ്റ പോരാട്ടങ്ങളിൽ കൂടെ നിൽക്കാനായത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. തങ്ങളുമാണ് ഈ ബന്ധപ്പെട്ടത് എന്ത് കിട്ടിയാലും തങ്ങളുടെ ചാരത്തൊന്ന് ചേരാൻ കഴിഞ്ഞാൽ തങ്ങളുടെ മുമ്പിലും വിരിക്കാൻ കഴിഞ്ഞാൽ അവിടുത്തെ സവിധത്തിലൊന്ന് കൂടാൻ കഴിഞ്ഞാൽ അതുപോലെയുള്ള സൗഭാഗ്യം വേറെ ഒന്നും വരാനില്ല. ഇന്ന് നമുക്കുള്ളതോ മദീനയിലേക്കുള്ള യാത്രയാണ്, മദീനയിലേക്കുള്ള ചിന്തയാണ്, ഹബീബായ തങ്ങളുടെ തിരുസന്നിധാനത്തിലേക്കുള്ള വിചാരണകളാണ്. ഉമറുൽ ഖാദീ തങ്ങളെ പറഞ്ഞതുപോലെ ഇത് ജീതു തൈബത റൗമ സൗറത ഖബരി ഞാൻ മദീനയിലേക്ക് ചെന്നപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ തിരുസന്നിധാനം അനുഭവിക്കുമ്പോൾ അവിടെ ആദരവുണ്ട്, ഞാൻ ബോധരഹിതനായി പോയി. ഏറ്റവും വലിയ ഭാഗ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കിട്ടല, തങ്ങളുടെ കൂടെ ഉണ്ടാകലാണ്, തങ്ങളുടെ മഹബ്ബത്ത് വെക്കലാണ്. അതാണ് സയ്യിദ് ഇബ്നു അർക്കാൻ റളിയല്ലാഹു അൻഹുവിനോട് ഹുസൈൻ ഇബ്നു സബ്റത്ത് എന്നവര് പറയുന്നത്, എത്ര വലിയ ഭാഗ്യം കിട്ടിയ ആളാണ്. അതുകൊണ്ട് ഓ സയ്യിദ് ഇബ്നു അർക്കാൻ എന്നവരെ حدثنايا زيد ما سمعت من رسول الله صلى الله عليه وسلم നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കേട്ട ഒരു കാര്യം ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? സ്വഹാബിയുടെ അടുക്കലേക്ക് മഹാന്മാരാകുന്ന താബിഈങ്ങൾ എന്ന് പറയാറാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുമൊഴിയിൽ നിന്ന് കേട്ടത് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ എന്നപ്പോ മഹാനവർകള് പറയാണ്, ഓ പ്രിയമുള്ളവരെ വയസ്സേറെയായി പോയി, കാലം വൈകിപ്പോയി, വനസീത്തു വഴതല്ലീ കുന്തു അഈനി റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേട്ട പല കാര്യങ്ങളും ഞാൻ മറന്നുപോയി. ഫമാ ഹദ്ദത്തുക്കും ഫഖബലൂ, ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ സ്വീകരിച്ചോളൂ. വമാലാ ഫലാ തുകല്ലിഫുനീ, ഞാൻ പറയാത്തത് ഇനിയും വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ നിർബന്ധിക്കരുത്. കാരണം കുറെ കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടുപോയി, പ്രായമേറെയായി പോയി, കാലം വൈകിപ്പോയല്ലോ. എന്നിട്ട് മഹാനായ സയ്യിദ് ഇബ്നു അർക്കം റളിയല്ലാഹു അൻഹു പറയുകയാണ്, قام رسول الله صلى الله عليه وسلم يوما فينا ഒരു ദിവസം മുത്തുനബി തങ്ങൾ ഞങ്ങളുടെ ഇടയിൽ നിന്നു. ഖതീബ ഉപദേശിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ബിമാ ഇയദു ഹമാ ബിറഹമാ അല്ലെങ്കിൽ മാഹമാ എന്ന അരുവിയുടെ അല്ലെങ്കിൽ കിണറിന്റെ ഇടയിൽ എടുക്കൽ വെച്ച്, മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള സ്ഥലമാണ്, അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് സംഭാഷണം നടത്താൻ വേണ്ടി എഴുന്നേറ്റ് നിന്നു. ഫഹമിദല്ലാഹു വസ്ന അലൈഹി, അല്ലാഹുവിനെ സ്തുതിച്ചു, എന്നിട്ട് അല്ലാഹുവിന്റെ മഹത്വങ്ങൾ വാഴ്ത്തി, എന്നിട്ട് അല്ലാഹുവിനെ കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിച്ചു തന്നു. ഞങ്ങൾക്ക് ഉപദേശം നൽകി, എന്നിട്ട് പറഞ്ഞു, അല്ലയോ സഹാബാ, ഞാൻ ഈ ലോകത്ത് നിന്ന് യാത്രയാകാൻ അടുത്തിരിക്കുകയാണ്. മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വഹാബത്തിനോട് പറയാനുള്ള
ഞാൻ ഇവിടുന്ന് യാത്രയാകാൻ അടുത്തിരിക്കുകയാണ്. അല്ലാഹുവിൽ നിന്നുള്ള ദൂതൻ എന്നെ വിളിക്കാൻ വരാൻ അടുത്തിരിക്കുകയാണ്. അടുത്ത ഞാൻ ഈ ലോകത്തു നിന്ന് യാത്രയാകും. അതുകൊണ്ട് മഹാനായ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് യാത്രയാകാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ തന്നേച്ചുകയാണ്. അതേ ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് സ്വർഗത്തിലേക്ക് വഴി കാണിക്കാൻ അല്ലാഹു തആല അയച്ച എന്റെയും നിങ്ങളുടെയും നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വഫാത്തിന്റെ കാര്യം പറഞ്ഞിട്ട് പറയാണ്, രണ്ട് അമൂല്യമായ വസ്തുക്കൾ ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോവുകയാണ്. സുപ്രധാനമായ ഒരു സന്ദേശമാണിത്. അവിടുത്തെ ജീവിതത്തിനിടയിൽ എപ്പോഴെങ്കിലും പറഞ്ഞ ഒരു കാര്യമല്ല. ഈ ലോകത്തോട് വിട പറയാൻ പോകുന്നു പറഞ്ഞിട്ട് പറഞ്ഞ കാര്യമാണ്. ഒരു നേതാവ് ലോകത്തിന് നൽകിയിട്ട് പോകുന്ന സന്ദേശമാണ്. ലോകത്തിന്റെ ഏറ്റവും വലിയ നേതാവ് സബ്സേ അഅലാ വ ഔലാ ഹമാരാ നബി അപ്നെ മൗലാ കാ പ്യാരാ ഹമാരാ നബി അഫ്ളുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഇതാ ഈ ലോകത്തു നിന്ന് യാത്രയാകാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നേച്ചു പോയ രണ്ട് കാര്യങ്ങളാണ്. ഇത് മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. എന്തേ രണ്ട് അമൂല്യമായ വസ്തുക്കൾ ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോവുകയാണ്. രണ്ട് കാര്യങ്ങൾ ഞാൻ തന്നിട്ടുണ്ടല്ല, രണ്ട് അമൂല്യമായ വസ്തുക്കൾ ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോവുകയാണ്. എന്നിട്ട് ഹബീബായ തങ്ങളെ പറയുന്നു, അവ്വലുവനാ കിതാബുല്ലാഹ്, അതിൽ ഒന്നാമത്തേത് അല്ലാഹുവിന്റെ ഖുർആനാണ്. ഫീഹിൽ ഹുദാ വൻ നൂർ, അതിലാണ് നിങ്ങൾക്ക് മാർഗദർശനവും വെളിച്ചവുമുള്ളത്. നിങ്ങളെ നാടുകടത്താൻ വരുന്ന ഇരുട്ടിന്റെ ശക്തികളുടെ മുമ്പിൽ നിന്ന് ജയിക്കാനുള്ള വെളിച്ചം വേണോ? അത് ഖുർആനിലാണ്. നിങ്ങൾ ഇവിടെ നിന്ന് ഏതെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ വഴിയറിയാതെ നിങ്ങൾ ഉഴലുന്നുണ്ടോ? നിങ്ങളുടെ മാർഗദർശനം ഖുർആനാണ്. അതുകൊണ്ട് ഖുദൂ ബികിതാബില്ലാ, നിങ്ങൾ അല്ലാഹുവിന്റെ ഖുർആൻ മുറുകെ പിടിക്കണേ. ഫീൽ ഹുദാവൻ നൂർ, അതിലാണ് നേർവഴിയുള്ളത്, അതിലാണ് വെളിച്ചമുള്ളത്, അതിലാണ് നേർവഴിയുള്ളത്. നിങ്ങൾക്ക് എല്ലാം നൽകിയിട്ടുള്ളത് ഖുർആനിലാണ്. നമുക്ക് ഖുർആനുമായി എന്ത് ബന്ധം? പ്രിയമുള്ള എന്റെ സഹോദരന്മാരെ, നമുക്ക് ഖുർആനുമായി എന്ത് ബന്ധമാണുള്ളത്? അല്ലാഹു തആല നമുക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനമല്ലേ ഖുർആൻ? നിത്യേന ഖുർആൻ പാരായണം ചെയ്യുന്ന എത്ര ആളുകൾ ഈ സദസ്സിലുണ്ട്? കൈവെക്കാനൊന്നും ഞാൻ പറയാം, ഖുർആൻ പഠിക്കണമെന്ന താല്പര്യമുള്ള എത്ര ആളുകളുണ്ട്? നമുക്ക് അല്ലാഹു തആല മക്കളെ തന്നില്ലേ? ആ മക്കളെ നമ്മൾ ഖുർആൻ പഠിക്കാൻ വരണമെന്ന് നമുക്ക് താല്പര്യമുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ ആലിമായാൽ കിട്ടുന്ന അത്രയും വലിയ ബഹുമാനം ലോകത്താരായാലും കിട്ടാൻ പോകുന്നില്ല. നിങ്ങളുടെ ഒരു മകൻ ഐഎഎസുകാരനായി,
അടുത്ത മകൻ ഹാഫിളായി. എന്നാൽ ഈ ഐഎസുകാരനേക്കാൾ വലിയ സ്ഥാനമുള്ള ആർക്കാണ്? നമ്മുടെ മകൻ ഹാഫിളായാലാ മകനാണ്. ഐഎസുകാരന്റെ പ്രയത്നമുള്ളത് ഇന്ത്യയുടെ ചരിത്രമാണ്, ഇന്ത്യയുടെ ഇന്ത്യയുടെ ഡാറ്റാസാണ്, ലോക വിവരങ്ങളാണ്. അതേ സമയത്ത് നിങ്ങളുടെ ഹാഫിളായ മകന്റെ പ്രയത്നമുള്ളത് ലോകാധികാരിയായ അള്ളാഹുവിന്റെ കലാമാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ ഖുർആൻ പഠിക്കാൻ, നമ്മുടെ മക്കളെ നമ്മൾ എഴുതി പഠിക്കാൻ വിടണം. നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ പാവങ്ങളായ ആളുകൾക്ക്, കർഷകരായ പാവങ്ങളായ ചില ആളുകളുടെ തലയിൽ അല്ലാഹു തആല നല്ല പ്രകാശത്തിന്റെ കിരീടം വെച്ചു കൊടുക്കും. ഇമാം മുസ്ലിം റഹിമഹുള്ളാ രേഖപ്പെടുത്തുന്ന ഹദീസാണ്. അപ്പോൾ അവർ തന്നെ അത്ഭുതപ്പെടും, പടച്ചവനെ ഞങ്ങളുടെ നിലയിൽ ഇത് വെച്ചു തരാൻ ഞങ്ങൾ എന്താണ് അമൽ ചെയ്തിട്ടുള്ളത്? അല്ലാഹുവേ, ഞങ്ങൾ ഇതിനു മാത്രം ഒരു അമലം ചെയ്തിട്ടില്ലല്ലോ അല്ലാ. അപ്പൊ അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന് അറിയിക്കപ്പെടും, നിങ്ങൾക്ക് ഈ കിരീടം വെച്ചു തരാനുള്ള കാരണം നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഖുർആൻ പഠിക്കാൻ വിട്ടില്ലേ, ഹാഫിളുകളാക്കിയില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ മകൻ ആലിമാകണമെന്ന ചിന്ത വേണം, നമ്മുടെ മകൾ ആലിമത്താകണമെന്ന ചിന്ത വേണം, നമ്മുടെ മക്കൾ ആലിമീങ്ങളായിട്ട് അവര് കച്ചവടക്കാരായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇമാമുൽ അബു ഹനീഫ റളിയല്ലാഹു അൻഹു, അതാ ലോകത്തുള്ള മുഴുവൻ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെയും നേതാവാണ് ഇമാമുൽ മുസ്ലിമീന അബു ഹനീഫ. കായാത്തിൽ സബൂരി അല സഹീഫ نهارو أبي حنيفة للإفادة وليل أبي حنيفة للعبادة മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, അതാ അറിവിന്റെ ലോകത്തെ രാജാവാണ്, ആരാധനയുടെ ലോകത്ത് അതുല്യ വ്യക്തിത്വമാണ്. ആ മഹാനവർക്ക് സ്വന്തം കച്ചവടം നടത്തിയിരുന്ന ആളാ. അതുകൊണ്ട് എന്റെ മോൻ ഇൽമു പഠിച്ചാ പിന്നെ കച്ചവടം മുടങ്ങി മുടങ്ങി ആലിമായ മകനും സമ്പന്നനാകാം. 4000 മഹത്തുക്കളിൽ നിന്ന് ഇൽമു പഠിച്ച ആളാണ് ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. മഹാനവർകൾ ഓതാൻ പോയത് 20 കൊല്ലം. ഹമ്മാദ് ബിൻ അബീ സുലൈമാൻ റളിയല്ലാഹു അൻഹു എന്ന ഉസ്താദിന്റെ അടുക്കൽ 20 കൊല്ലം ഓതി പഠിച്ചു മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ആ ഉസ്താദ് വഫാത്തായ ശേഷമാണ് ബഹുമാനപ്പെട്ട നഅ്മാൻ ഇബ്നു സാബിത് ഇമാമുൽ അഅ്ലം തങ്ങൾ ദർസ് തുടർന്നത്. അറിയുമോ, അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഇൽമുണ്ടായാൽ അവർ രാജാക്കളാണ്. നമ്മൾ അതുകൊണ്ട് മുത്തഅല്ലിമീങ്ങളെ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു മകനെങ്കിലും മുത്തഅല്ലിമാവണം. നമ്മുടെ മക്കളെ ഇൽമു പഠിക്കുന്നവരായി വളർന്നു വരണം. നമ്മൾ സമുദായത്തിലെ ആലിമീങ്ങളെ ബഹുമാനിക്കണം. കാരണം എന്താണ്? ഈ ലോകത്തെ ഏറ്റവും ബഹുമാനമുള്ളവർ ആലിമീങ്ങളാണ്. ഖുൽ ഹൽ യത്തവിൽ ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. ഈ ലോകത്ത് അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാണോ? ഒരിക്കലുമല്ല. അതുകൊണ്ട് നിങ്ങൾ ആലിമീങ്ങളെ ആദരിക്കണം. ആലിമീങ്ങളുടെ മുമ്പിൽ ഭരണാധികാരിയും ചെറിയ ആളാണ്. ചിലപ്പോൾ ചില ആലിമീങ്ങൾക്ക് നല്ല ക്യാഷ് ഉണ്ടാവില്ല. അപ്പോൾ ക്യാഷുള്ള മുതലാളിമാരെ ആലിമ ചെറുതാണെന്ന് ചിന്തിക്കണ്ട. അറിയുമോ സഹോദരങ്ങളെ, മക്കത്തെ പള്ളിയിൽ
ഇരുപത് കൊല്ലത്തോളം മക്കത്ത പള്ളിയിൽ ഉറങ്ങുകയും അവിടെ താമസിച്ച് പഠിക്കുകയും ചെയ്ത മാനാണ്. 70 ഹജ്ജ് ചെയ്ത മാനാണ് മുഫ്തി മക്ക അതാ ബിൻ അബി റബാഹ റളിയല്ലാഹു അൻഹു താബിഈയാണ്. എല്ലാം പഠിച്ച മഹാനാണ്. മക്കയിലെ മുദരിസായിരുന്ന മഹാനവറുകളുടെ ശരീരത്തിൽ 6 ന്യൂനതകളുള്ള ആളായിരുന്നു. ഒരു കണ്ണ് ചെറിയ കോങ്കണ്ണ് പോലെ ചരിഞ്ഞ കണ്ണായി, അങ്ങനെ 6 ന്യൂനതകൾ ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അങ്ങനെയുള്ള ത്വാഹിബ്നു അബി റബാഹ റളിയല്ലാഹു അൻഹു മക്കത്ത പള്ളിയിൽ ദർസ് നടത്തുകയാണ്. ഭരണാധികാരി വന്നിട്ട് പറഞ്ഞു, ത്വാ എന്നവർ എന്റെ അടുത്തേക്ക് വരണമെന്ന്. അതാഹുതങ്ങൾ പറഞ്ഞു, ദർസ് മുടക്കി വരാൻ എനിക്ക് പറ്റൂല്ല. രാജ്യത്തിന്റെ ഭരണാധികാരിയായിരിക്കാം നിങ്ങൾ, പക്ഷേ ഇൽമിന്റെ ബഹുമാനം അത് നിങ്ങളെക്കാൾ വലുതാണ്. ഒരിക്കൽ ഹാർമു റഷീദ് മക്കയിൽ ചെല്ലുകയാണ്. അതാഹുബിനെ അബി റബാഹ എന്നവരുടെ മുൻപിൽ നീണ്ട ക്യൂവാണ്. എന്തിനാണ്? ആളുകൾ ഫത്വ ചോദിക്കുകയാണ്, ഹജ്ജിന് വന്ന ആളുകൾ മസ്അല ചോദിക്കുകയാണ്. ഹാർമു റഷീദ് ക്യൂ തെറ്റിച്ച് മുന്നോട്ട് കയറി വന്നു. അതാഹുബിനെ അബി റബാഹ പറഞ്ഞു, നിങ്ങൾ ക്യൂവിൽ പോയി നിന്നോ, നിങ്ങളെ രാജ്യത്തിന്റെ ഭരണാധികാരിയായിരിക്കാം, പക്ഷേ ഇപ്പോൾ ഇവിടെ നിങ്ങളൊരു മുത്തഹല്ലിമാണ്. ഒരാളെയും മറികടന്ന് വരാൻ നിങ്ങൾക്ക് അവകാശമില്ല. ഹാർമു റഷീദ് ക്യൂവിൽ പോയി നിന്നോ, മുമ്പിലുള്ള ആളുകളെല്ലാം കഴിഞ്ഞപ്പോൾ ഫത്വ ചോദിച്ചു. ഉലമാക്കളെ ബഹുമാനിച്ച ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. ആളാണെങ്കിൽ ഞാൻ ഭരിക്കുന്ന രാജ്യത്തെ മൊഴിയാരെ എനിക്കെന്താ ഫത്വ പറഞ്ഞു തരാത്തതെന്ന് ചോദിച്ചേനെ. പക്ഷേ ഹാർമു റഷീദിന് കിബറുണ്ടായില്ല, അതുകൊണ്ട് ഫത്വ കേൾക്കാൻ കാത്തു നിൽക്കുകയാണ്. അതാണ് ഇൽമിന്റെ വില എന്ന് പറയുന്നത്. അതുകൊണ്ടല്ലേ ഭരണാധികാരിയുടെ രണ്ട് മക്കൾ ഭരണാധികാരിയോട് പറയാണ്, നമ്മൾ ഇവിടെ വന്നു നിന്നിട്ട് നമ്മുടെ ചെരുപ്പെടുത്തു വെക്കാൻ ആരുമില്ല, നമുക്ക് സേവനം ചെയ്യാൻ ആരുമില്ല. വന്നപ്പോൾ കേടുവന്ന ചെരുപ്പാണ്, പക്ഷേ ആ ചെരുപ്പെടുക്കാൻ ആളുകൾ അതാ മത്സരിക്കുകയാണ്. ദേഹത്തിനുള്ള ബഹുമാനം, മോനെ നമ്മളെ ഭരണാധികാരികളായിരിക്കാം, നമ്മളെ താൽക്കാലിക ഭരണാധികാരികളാണ്, ഇവരെന്നത്തെയും രാജാക്കളായ ഹാലിമീങ്ങളാണ്. മക്കത്തുണ്ടെങ്കിൽ വേറൊരാളും ഫത്വ കൊടുക്കൂല. അങ്ങനെയുള്ള വലിയ ആലിമാണ്, പക്ഷേ മക്കത്ത ഒരു വീട്ടിലെ അടിമയായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു വീട്ടിൽ അടിമപ്പണി എടുക്കുന്നു. വൈകുന്നേരം മുതൽ മസ്ജിദുൽ ഹറാമിൽ വന്ന് ഓതിപ്പടിക്കും. മഹാനവറുകളുടെ മുതലാളിയോട് പറഞ്ഞില്ല ഞാൻ ഓതാൻ പോകുന്നു, ഉറക്കൊഴിഞ്ഞു പഠിച്ചു. മുതലാളി സ്ത്രീയായി. ഒരിക്കൽ ഹറമിൽ തവാഫിന് വന്നപ്പോൾ വലിയ ഒരു എഴുമയിലെ മജ്‌ലിസ് കാണുന്നു. നോക്കി, അവിടെ ആരാണ് ദർസ് നടത്തുന്നത്? എന്റെ വീട്ടിലെ അടിമയായ അബ്ബാ അല്ലേ? ഒന്നുകൂടി നോക്കി, അതേ അബ്ബാ തന്നെ. അന്ന് വന്നിട്ട് പറഞ്ഞു, നിങ്ങളല്ലേ ഹറമിൽ ദർസ് നടത്തിയത്? ഇന്ന് മുതൽ നിങ്ങൾ എന്റെ അടിമയല്ല, നിങ്ങൾ സ്വതന്ത്രനാണ്.
എന്തിനാണ് കരയുന്നത്? അള്ളാഹുവിന്റെ അടുക്കൽ രണ്ട് കൂലി കിട്ടുന്ന ഒരു മൂന്ന് വിഭാഗം ആളുകളുണ്ട്. ഒരു വിഭാഗം ആരാണ്? അള്ളാഹുവിന്റെ അടിമയാണെന്ന ബോധത്തോടെ ഇബാദത്ത് എടുക്കുകയും ഒരു മനുഷ്യന്റെ അടിമയായിരിക്കെ നീതിയോടെ ജീവിക്കുകയും ചെയ്താൽ ലഹു അജ്റാനി, അയാൾക്ക് രണ്ട് കൂലിയുണ്ട്. എന്റെ ഒരു കൂലി നഷ്ടമായല്ലോ എന്ന് പറഞ്ഞ് സ്വതന്ത്രനായത് മുതൽ മക്കത്തെ പള്ളിയിൽ തന്നെ കൂടിയ ഒരു ഭരണാധികാരിയും മഹാനവറുകള് വില വെച്ചില്ല. പണത്തിന്റെ പേരിലല്ല, ഇൽമിന്റെ ബഹുമാനമാണ്. അപ്പൊ നമ്മുടെ മക്കൾക്ക് നല്ല ആലിമ്യങ്ങളാവട്ടെ. അവരെല്ലാം ലോകത്തൊരു തമ്പുരാനുമില്ല. എല്ലാ അമ്പിയാക്കന്മാരും ഭരണാധികാരികളല്ല, എല്ലാ അമ്പിയാക്കളും മാലിമീങ്ങളാണ്. ഇൽമില്ലാത്ത ഒരു നബിയും ഇല്ല. അതുകൊണ്ട് നമ്മൾ മുത്തഅല്ലിമീങ്ങളെ സ്നേഹിക്കണം, ആലിമീങ്ങളെ ബഹുമാനിക്കണം, അവർക്ക് വേണ്ട താന പദവികൾ നൽകണം. അതാ നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന മുഅല്ലിമീങ്ങൾക്ക് നല്ല ശമ്പളം കൊടുക്കണം, അവർക്ക് ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കണം. അതിവിടുത്തെ ഏതെങ്കിലും മുഅല്ലിമ പറഞ്ഞത് കൊണ്ട് ഞാൻ പറയുകയല്ല, ഞാൻ ലോകത്തെ നടപ്പുകൊണ്ടങ്ങനെ പറയുകയാണ്. കേരളത്തിലെ നിയമസഭയിൽ ഒരു മന്ത്രി പറഞ്ഞു, ഏറ്റവും കുറഞ്ഞ ശമ്പളം കിട്ടുന്നത് ഇവിടുത്തെ മദ്രസ മുഅല്ലിമീങ്ങളാണ്, അവർക്ക് ഗ്രാന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനൊന്നും ആരെ കൊണ്ടും പറയിപ്പിക്കേണ്ടതില്ല. നമ്മൾ നല്ല ശമ്പളം കൊടുത്ത് ആലിമീങ്ങളെ ബഹുമാനിച്ച് അതേ നമ്മുടെ മകനൊരു ആലിമായാൽ അവൻ രാജാവ് തന്നെ. അതല്ലേ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ ഓതാൻ വിട്ടത്? മകനെ കൊണ്ട് രണ്ട് ലോകത്തും സന്തോഷിക്കാനാണ്. നമ്മൾ നമ്മുടെ മക്കളെ നല്ല ഇൽമിന്റെ വഴിയിൽ വിടണം. എന്റെ ഉമ്മമാരോട് വളരെ വിനയത്തോടെ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ കൈത്തണ്ടയിൽ വെച്ച മക്കളെ പരിപാലിക്കുമ്പോൾ ഇവൻ ഒരു ആലിമാകണമെന്ന് ചിന്തിക്കണം. നമ്മുടെ പെൺമക്കൾക്കും നല്ല ഇൽമ പഠിപ്പിച്ചു കൊടുക്കണം. അറിയുമോ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹാ 2000 പരം ഹദീസ് റിപ്പോർട്ട് ചെയ്ത മഹദിയാണ്. ഇന്ന് ലഭ്യമായ ഹദീസ് 2000 ഹദീസുകൾ ആയിഷ റളിയല്ലാഹു അൻഹാ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കിട്ടാത്ത ഹദീസ് എത്രയോ. അങ്ങനെയുള്ള വലിയ ആലിമയാണ്. നാല് ഖലീഫമാരും വന്ന സംശയം ചോദിക്കുന്ന മഹദിയായിരുന്നു നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹാ. ആലിമയാണ്. അറിയുമോ, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ. ഇമാം മാലിക് തങ്ങൾ മദീനയിൽ 40 ദർസ് നടത്തിയ മഹാനാണ്. ആ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ വലിയ പണ്ഡിതയായിരുന്നു. 30 ദർസ് നടത്തുമ്പോൾ ബാക്കിൽ ഒരു കബോർഡിന്റെ ബാക്കിൽ ഇരുന്നു കൊണ്ട് ക്ലാസ് കേൾക്കുമ്പോൾ ഉപ്പാന്റെ മുമ്പിലിരിക്കുന്ന വലിയ വലിയ മഹാന്മാര് ഇമാം മാലിക്കുകളുടെ മുത്തഅല്ലിമീങ്ങൾ ഇന്നത്തെ മുത്തഅല്ലിമകളെ പോലെയല്ല, ഇന്നത്തെ ആലിമകളെ പോലെയുമല്ല, വലിയ വലിയ ബഹ്റുൽ ഉലൂമുകളല്ലേ. അവര് ഹദീസ് വായിക്കുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഇമാം മാലിക് ങ്ങളുടെ ബാക്കിൽ നിന്നൊരു ശബ്ദം കേൾക്കും. അഥവാ മകള് തട്ടുന്നതാണ്, ശബ്ദമുണ്ടാക്കുന്നതാണ്, ഇവിടെ വായിച്ചത് തെറ്റിയിട്ടുണ്ട് ഉപ്പാ എന്ന് പറയുന്നതാണ്. ഉടനെ ഇമാം മാലിക് നിങ്ങൾ പറയും, ആയിദ് അലിയ, ഒന്നുകൂടി ഒന്ന് വായിച്ചേ അവിടെ മാറിയിട്ടുണ്ട്. അത്ര വലിയ ആലിമത്തായിരുന്നു ഇമാം മാലിക് നിങ്ങളുടെ മകൾ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ ഈജിപ്തിന്റെ രത്നമല്ലേ,
മഹദി അവർകൾ മക്കയിൽ ജനിച്ചവരാണ്. മദീനയിൽ വന്ന ഇമാം മാലിക്കുലങ്ങളിൽ നിന്ന് മുവത്ത എന്ന കിതാബ് മുഴുവനും ഓതിപ്പിടിച്ച മഹദിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ. ഇനിയോ ഇങ്ങനെ പറഞ്ഞാൽ നൂറുകണക്കിന് മഹദികളുടെ പേര് പറയാനുണ്ട്. സഹീഹുൽ ബുഖാരി അല്ലേ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ബഹുമാനമുള്ള ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിന്റെ ഏറ്റവും ആധികാരികമായ വ്യാഖ്യാനം ഹാഫിദ് ഇബ്നു ഹജർ അൽ-അസ്ഖലാനി തങ്ങൾ എഴുതിയ ഫത്ഹുൽ ബാരിയാണ്. ആ ഹാഫിദ് ഇബ്നു ഹജർ അൽ-അസ്ഖലാനി തങ്ങളുടെ ഭാര്യ ഉൻസാ ഖാത്തൂൻ എന്ന് പറയുന്ന മഹദി വലിയ ഹദീസ് പണ്ഡിതയായിരുന്നു. അതുകൊണ്ട് ഹാഫിദ് ഇബ്നു ഹജർ തങ്ങൾ വീട്ടിൽ വന്നാൽ ഭാര്യയോട് സംസാരിക്കുന്നത് ഭക്ഷണത്തിന്റെ ടേസ്റ്റ് അല്ല, വീട്ടിലെ പാത്രങ്ങളെ കുറിച്ചല്ല, ഒരു ഹദീസ് സഹീഹാണോ അല്ലേ എന്ന് ചർച്ച ചെയ്യാൻ മാത്രം വലിയ അറിവുള്ള മഹദിയായിരുന്നു ഉൻസാ ഖാത്തൂൻ എന്ന ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജർ തങ്ങളുടെ ഭാര്യ. ഒരു കിതാബ് കാണാം, സഹീഹുൽ ബുഖാരി ദർസ് നടത്തുകയും സഹീഹുൽ ബുഖാരിയുടെ സനദ് സ്വീകരിക്കുകയും സഹീഹുൽ ബുഖാരിയുടെ റിവായത്തിന്റെ സനദ് വിവരിക്കുകയും ചെയ്ത മഹദികളെ കുറിച്ച് മാത്രം പറയുന്ന ഒരു കിതാബ്. റിവായത്തൻ ദർസൻ തദ്രീസൻ സമാഅൻ ഇജാസത്തൻ സഹീഹുൽ ബുഖാരിക്ക് ഖിദ്മത്ത് ചെയ്ത മഹദികളെ കുറിച്ച് മാത്രം ഒരു ഗ്രന്ഥം കാണാം. മഹാന്മാരെ പണ്ഡിതന്മാരെ കുറിച്ച് പറയുന്ന തബക്കാത്തുകളിൽ മുഴുവനും കാണാം. എന്ത് മഹദികളുടെ പേരുകൾ കാണാം. ഇമാമന ശാഫി തങ്ങളുടെ ശിഷ്യനായ ഇമാം മുസനി തങ്ങളുടെ പെണ്ണ് എല്ലാ വിജ്ഞാന ശാസ്ത്രം കഴിവുള്ള മഹദിയായിരുന്നെന്ന് ചരിത്രം പറയുന്നു. അക്കാലത്ത് ജീവിച്ച സ്ത്രീകൾക്ക് ഒരു പുരുഷനായ ഉസ്താദിനോട് മസ്അല ചോദിക്കേണ്ടതില്ലായിരുന്നു. അത്ര വലിയ തഹ്ഖീഖുള്ള ആലിമത്തായിരുന്നേ ഇമാം മുസനി റളിയല്ലാഹു അൻഹുവിന്റെ പെങ്ങൾ. മദീനത്തെ പള്ളിയിൽ 40 കൊല്ലം ദർസ് നടത്തിയ മുഹദ്ദിസും ഫഖീഹുമായ സയ്യിദ് ഇബ്നു മുസയ്യബ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ വലിയ ഇൽമിന്റെ ഉടമയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞുപോയ ചരിത്രമാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾ പെൺമക്കൾ നല്ല ആലിമകളാവട്ടെ. ഇവിടെ പെൺകുട്ടികൾക്ക് പഠിക്കാൻ ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട് എന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ അറിയാം. ഹിന്ദു സംഘർഷം ഇതുവഴി പോകുമ്പോൾ ഇവിടെ ഇറങ്ങിയ ആ സ്ഥാപനം അറിയാൻ കഴിഞ്ഞു. നമ്മുടെ പെൺമക്കളെ നമ്മൾ ദീനീയായ പഠിപ്പിക്കണം. അവര് നല്ല ദീനീയ ചിന്തയിൽ വളർന്നു വരട്ടെ. കാരണം ഒരു സ്ത്രീ നന്നായാലല്ലോത്തീ ഒരു സ്ത്രീ പഠിച്ച അടിമയായാൽ ഒരു തലമുറ തന്നെ നന്നായി പോയി. അതുകൊണ്ട് നമ്മുടെ പെൺമക്കൾ കേവലം ബാംഗ്ലൂരിൽ പോയി MBBS പഠിക്കട്ടെ എന്ന് മാത്രം വെക്കണ്ട. നമ്മുടെ മക്കൾ അത് പഠിക്കട്ടെ ഇത് പഠിക്കട്ടെ എന്നല്ല, നമ്മുടെ മക്കൾ ഇൽമു കൂടി പഠിച്ചാൽ അവര് വലിയ മഹത്വമുള്ളവരായി മാറുമേ. ഒരു സ്ത്രീ വിവാദത്തിൽ ഉയർച്ചയിലേക്ക് വന്നാൽ അവരെ ആദരിക്കാൻ ഉലമാക്കൾക്ക് മടിയൊന്നുമില്ല. അതുകൊണ്ടല്ലേ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയോട് ദുആ ചെയ്യാൻ പറഞ്ഞത് ആരാണ്? രണ്ട് മദ്ഹബിന്റെ ഇമാമാണ്. ഇൽമു കൊണ്ട് മുമ്പിൽ ആരാണ്? ഇമാമന ശാസ്ത്രീയ തങ്ങൾ മുജ്തഹിദാ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ അത്രത്തോളം എത്തുന്ന ഇൽമിന്റെ ഉടമയല്ല. പക്ഷേ ഇമാമന ശാസ്ത്രീയ തങ്ങൾ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു.
അബൂ അബ്ദുല്ല അഹമ്മദ് ഇബ്നു ഹംബൽ ശൈബാനിയത്തിൽ മുജ്തഹിദാണ്. മഹാൻ അവർകൾ ദുആ കൊണ്ട് പറയുന്നു, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയോട്, അപ്പോൾ ഒരു സ്ത്രീ വലിയ സ്വാലിഹത്തായ ആലിമത്തായ ആയാൽ അവരെ ആദരിക്കാൻ ഇവിടെ ആലിമീങ്ങൾക്ക് പ്രശ്നമില്ല. ഇതല്ലേ നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്നത്? അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ അല്ലാഹുവിന്റെ ദീന് പഠിക്കുന്ന മുത്തഅല്ലിമുകൾ വേണം, നല്ല ആലിമകൾ വേണം, നല്ല മുത്തഅല്ലിമാത്തുകൾ വേണം, അല്ലാഹുവിന്റെ ദീനിന്റെ ഇൽമ് കൈകാര്യം ചെയ്യുന്ന ആളുകൾ വേണം. ഖിയാമത്ത് നാളായാല ഇൽമ് മരിച്ചു പോവുകയും അറിവില്ലായ്മ മുന്നോട്ട് വരികയും ചെയ്യും. അത് വലിയ വിപത്താണ്. ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഔവലുഹുമാ കിതാബുല്ലാഹ്, ഒന്നാമത്തേത് അല്ലാഹുവിന്റെ ഖുർആനാണ്. ഫീഹിൽ ഹുദാവൻ നൂർ, അതിൽ നേർമാർഗ്ഗവും വെളിച്ചവുമുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ല ഇൽമ പഠിക്കണം, ഇൽമ പ്രചരിപ്പിക്കണം, നല്ല ആലിമീങ്ങളെ നമ്മുടെ നാട്ടിലുണ്ടാക്കണം. രണ്ടാമതോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഫുമ്മ ഖാല വഅഹ്ലു ബൈതീ, രണ്ടാമത്തേത് എന്റെ കുടുംബക്കാരാണ്. ഉദക്കിറുക്കും അഹ്ല ബൈതീ, ഉദക്കിറുക്കും അല്ലാഹ് ഫീ അഹ്ലി ബൈതീ, ഉദക്കിറുക്കും അല്ലാഹ് ഫീ അഹ്ലി ബൈതീ, എന്റെ മക്കളെ നിങ്ങൾ വേണ്ട പോലെ പരിഗണിക്കണേ. ഒത്തിരിവിധങ്ങൾ നമ്മളോട് ചോദിച്ചൊരു കാര്യം മാത്രമേ, ഞാൻ നിങ്ങളോടൊന്നും ചോദിക്കുന്നില്ല. നിങ്ങൾ എനിക്കൊന്നും തിരിച്ചു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്തു ചെയ്താൽ മതി? എന്റെ മക്കളെ നിങ്ങളൊന്ന് പരിഗണിക്കണം. ആരാണ് ആലൂർ റസൂലില്ലാഹി ആലിൻ മഖാമൂ വആലൂർ റസൂലില്ലാഹി സൈനുൽ മഹാഫിലി വആലൂർ റസൂലില്ലാഹി ആലിൻ മഖാമൂ വആലൂർ റസൂലില്ലാഹി സൈനുൽ ജഹാഫിലി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രക്തം സിരകളിലൂടെ ഒലിക്കുന്നവരാണ്, ഞരമ്പുകളിലൂടെ ഒലിക്കുന്നവരാണ് തങ്ങന്മാരെന്ന മഹാന്മാർ. അതിന് ചെറിയൊരു കുട്ടിയാണെങ്കിലും ഒരുപക്ഷെ പണ്ഡിതനല്ലെങ്കിലും തങ്ങൾ കുട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഓതിപ്പഠിച്ച് കിട്ടുന്ന സ്ഥാനമല്ല, നമുക്ക് ഇബാദത്ത് ചെയ്ത് എത്താൻ പറ്റുന്ന പദവിയല്ല. എല്ലാ പരമ്പരകളും മുറിയും ഇല്ലാ ഹസബി വനസബി. ആയിരത്തി തൊള്ളായിരത്തി 1958 ഉപ്പാക്ക് ആധാരം ഗവൺമെന്റ് ചോദിച്ചു. ഉപ്പാപ്പാന്റെ വാപ്പാന്റെ പേരറിയുന്ന എത്ര ആളുകളുണ്ടാവും? വാപ്പന്റെ പേരറിയും എല്ലാവർക്കും, എല്ലാവർക്കും വാപ്പന്റെ വാപ്പന്റെ പേര് അറിയും. അതിന്റെ വാപ്പന്റെ പേരറിയുന്ന ആളുണ്ടാവും? ഉപ്പാപ്പന്റെ വാപ്പന്റെ പേരറിയുന്ന എത്ര ആളുണ്ടാവും? കുറഞ്ഞ ആളുകളുണ്ടാവും, തങ്ങന്മാരും. അതേസമയത്ത് ഈ മഹാന്മാരായ തങ്ങന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ ഇരിക്കുന്ന സയ്യിദന്മാരുടെ ഏകദേശം 39-ാമത്തെയോ 40-ാമത്തെയോ വാപ്പയാണ് സയ്യിദുന റസൂലുള്ളാഹി. അവരുടെ ആധാരം നോക്കുമ്പോൾ ചിലപ്പോ യമനിലേക്ക് ഈജിപ്തിലേക്കൊക്കെ പോകും. അതിന്റെ അർത്ഥം അവർ നുഴഞ്ഞു കയറ്റക്കാരല്ല, അവരെ ആദരിച്ചു കൊണ്ടുവന്നതാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജിഫ്രീ തങ്ങന്മാർ യമനിൽ നിന്ന് വന്നവരല്ലേ, മമ്പുറം തങ്ങന്മാർ യമനിൽ നിന്ന് വന്നവരല്ലേ.
പക്ഷേ അവരുടെ പരമ്പര പറയുന്നത് പോലെ നമ്മുടെ ആരെങ്കിലും പരമ്പര പറയാൻ പറ്റുമോ? ആ 39 വാദമാരുടെയും പേര് അവരുടെ തറവാട്ടിൽ എഴുതി വെച്ചിട്ടുണ്ടാകും. അവിടെ നിന്നങ്ങോട്ട് 20 വാദമാരുടെ പേര് നമ്മളെ മനപ്പാടം പഠിച്ചിട്ടുണ്ട് മദ്രസയിൽ. നമ്മളെ വല്യപ്പാന്റെ പേര് നമുക്ക് അറിഞ്ഞൂടാ, പാപ്പാന്റെ പേര് നമുക്ക് അറിഞ്ഞൂടാ, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 20 വാപ്പമാരുടെ പേര് നമുക്ക് അറിയാം. മുഅദ് ബിൻ അദ്നാൻ നമുക്കറിയാം, നമ്മുടെ കൊച്ചുമക്കറിയാം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, എല്ലാവരുടെയും പരമ്പരയും മുറിയും ഇല്ലാ ഹസബി വനസബി വസബബി, എന്റെ പരമ്പരയും എന്റെ കാരണവും മുറിയുകയില്ല. അങ്ങനെയുള്ളവരാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളാണെന്ന ബഹുമാനം നമുക്ക് വേണം. അവരെ ആലിമീങ്ങളും കൂടിയായാൽ ആലിമുമാണ് സയ്യിദുമാണ്, വലിയ ബഹുമാനം വേണം. ഈ മാസം താജുൽ ഉലമാ തങ്ങൾ ഉപ്പാപ്പയെ ഓർക്കുന്ന മാസമാണ്. താജുൽ ഉലമാ തങ്ങൾ ഈ കാലഘട്ടത്തിൽ ജീവിച്ചു പോയ ഇൽമിന്റെ വലിയ രാജാവായ ആലിമായിരുന്നു, അതേ സമയത്ത് തന്നെ സയ്യിദായിരുന്നു, അതേ സമയത്ത് തന്നെ വലിയ ആബിദായിരുന്നു, അതേ സമയത്തു തന്നെ ലോകത്തൊരാളെയും പേടിക്കാത്ത നേതാവായിരുന്നു. അല്ലാഹുവിനെ പേടിച്ചാൽ പിന്നെ ആരെ പേടിക്കണം എന്ന് ചോദിച്ച മഹാനായിരുന്നില്ലേ താജുൽ ഉലമാ? അല്ലാഹു അവിടുത്തെ ദറജ ഉയർത്തി നമുക്ക് അവിടുത്തെ പൊരുത്തം തരട്ടെ. അങ്ങനത്തൊരു നേതാവിനെ നമുക്ക് കിട്ടി എന്നത് ചെറിയ കാര്യം. അപ്പോൾ ഒരേ സമയത്ത് താജുൽ ഉലമാ തങ്ങൾ അവർക്ക് ഇതെല്ലാം ഉള്ള മഹാനാ അവിടുന്ന് കണ്ടില്ലേ, അവസാനം വരെ ആധികാരികമായി ഇൽമിന്റെ ദർസ് നടത്തി ഉള്ള ആളാണ് മദനി കോളേജ്. 12 ദുഹാ നിസ്കാരം, 11 വിത്ര നിസ്കാരം, അങ്ങനെ അങ്ങേയറ്റ ആബിദായിരുന്നു. അതേ സമയത്ത് തന്നെ മഹാനവറുകളോ ഇതിന്റെ എല്ലാം കിരീടമാണ്. ബുഖാരി സാദാത്തുക്കളുടെ തറവാട്ടിൽ ഈ തൊട്ട് കഴിഞ്ഞു പോയ കാലഘട്ടത്തിലെ അനുശേഷ്യ നേതാവായിരുന്നില്ലേ? അതിനെല്ലാം പുറമേ താജുൽ ഉലമാ തങ്ങൾ ഉപ്പാപ്പയുടെ ഉള്ളിൽ ഹബീബായ മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത്, യാ സയ്യിദ സാദാത്തി ജിഗ്തുക ഖാസിദാ അർജു റിളാക വ അഹ്തമി ബിഹിമാക എന്ന് ചൊല്ലാത്ത ഒരു പ്രസംഗവും നമ്മൾ കേട്ടിട്ടില്ലല്ലോ. അത് അബു ഹനീഫ ഇമാം തങ്ങൾ മദീനത്തെന്ന് ചൊല്ലിയ മഹബ്ബത്തിന്റെ വരിയ. ഇതെല്ലാം തികഞ്ഞ നേതാവായിരുന്നു മഹാനവറുകൾ. അതേ നൂറുൽ ഉലമാ ഉസ്താദ് അവറുകൾ, അല്ലാഹു അവരുടെ എല്ലാം ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഇന്ന് ആ കൂട്ടത്തിൽ നിന്ന് നമുക്ക് നേതൃത്വം നൽകാൻ വിരലിലെണ്ണാവുന്ന മഹാന്മാരെ ഉള്ളൂ. ഒന്ന് റഈസുൽ ഉലമാ ഉസ്താദ് അവറുകളാണ്, പിന്നെ എല്ലാം നമ്മുടെ എല്ലാം അഡ്രസ്സായ സുൽത്താനുൽ ഉലമയാണ്. അല്ലാഹു അവിടുത്തേക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. കുറഞ്ഞ ആളുകളെ ഉള്ളൂ ആ ഗണത്തിൽ നിന്ന് ബാക്കിയാക്കി. വലിയ വലിയ മഹത്തുക്കളെല്ലാം യാത്ര പറഞ്ഞു പറഞ്ഞു. അവർക്കാർക്കും പകരക്കാരില്ല, അവർക്കാർക്കും പകരം വെക്കാൻ ആളുകളില്ല. അങ്ങനെയുള്ള വലിയ മഹാന്മാരാണ് അവരെല്ലാം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നിർത്തുകയാണ്.
രണ്ട് കാര്യമേ ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. ഒന്ന്, അല്ലാഹുവിന്റെ ദീനിന്റെ ഇൽമ പഠിക്കണം, പഠിപ്പിക്കണം, അതിന്റെ അമലുകാരെ ബഹുമാനിക്കണം. രണ്ടാമത്തെ, നമ്മുടെ കരളിന്റെ കാതലായ മുഹമ്മദു റസൂലുള്ളാഹ് നിങ്ങളുടെ പേരമക്കളാകുന്ന സയ്യിദന്മാരെ നമ്മൾ വേണ്ടതുപോലെ ബഹുമാനിക്കണം. മലപ്പുറം ജില്ലയിൽ അറിയപ്പെടുന്ന ജമലുല്ലൈലി സാദാത്തുക്കളുടെ തറവാട്ടിലെ മുഹമ്മദ് ഷാഫി നൈമി തങ്ങളാണ് ഇവിടെ ഈ മജ്‌ലിസിന്റെ നേതൃത്വമുള്ളത്. ആ ജമലുല്ലൈലി സാദാത്തുക്കൾ യമനിലുള്ളവരാണ്. അവരുടെ കുടുംബക്കാര് മക്കയിൽ താമസിക്കുന്നുണ്ട്. ഞങ്ങൾ ജമലുല്ലൈലി കബൂൽ ചെയ്യട്ടെ. തങ്ങൾ അവർ പ്രധാന ദുആ ചെയ്യും. അതിനു മുമ്പ് പ്രിയമുള്ളവരെ നിങ്ങളും